ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. ഹി കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിന്നിധി നാമിനേ നമാചാര്യപാദായ അനന്തകൃപാപ്രദായിനേ ഗൗരകഥാദാമതായ നഗരഗ്രാമതാരിണേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. നിഗമകൽപതരുർഗളിതം ഫലം ശുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തർഭവതി നഷ്ടകേ മുഖം കരോതി വാചാലം പങ്കും ലംഘേതേ ഗിരയത് കൃപാതമഹം വന്ദേ പരമാനന്ദ മാധവം ശ്രീഗുരും ദീനതാരിണം മദേകബന്ധോ മത്സംഗ്യം മദ്ഗുരു മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ग्रंथराज श्रीमद भागवतम की जय, श्री प्रभु आदि की जय, श्री गुरुदेव की जय, निताय गौर प्रमानंदे. हरे हरे बोल कृष्णाय वासुदेवाय हरे परमात्मने प्रणत क्लेश नाशाय
ഗോവിന്ദായ നമോ നമ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അന്താരാഷ്ട്ര കൃഷ്ണബോധ സമിതി മാംഗ്ലൂരു ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ നമുക്ക് ആദ്യം തന്നെ ഗുരു മഹാരാജിന് വേണ്ടി ഒരു 3 പ്രാവശ്യം ശേഷം നമുക്ക് ക്ലാസ് തുടങ്ങാം. എല്ലാരും അൺമ്യൂട്ട് ചെയ്തിട്ട് ഗുരു മഹാരാജന്റെ ആയുരാരോഗ്യത്തിന് വേണ്ടിയിട്ട് ഒരു 3 പ്രാവശ്യം നമുക്ക് ജപിക്കാം. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മള് 27ാമത്തെ ശ്ലോകം കഴിഞ്ഞു അല്ലെ? ഇല്ല മാതാജി, 27 തുടങ്ങിയെടുക്കണം. ഓക്കെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നയത്ര ശോകോ ന ജരാ ന മൃത്യുർനർനിർണചോദ്വേഗ ഹൃദേ കുതശ്ചിദ് യച്ഛിത്തദോദാ കൃപയാനിദം വിദാം ദുരന്ത ദുഃഖ പ്രഭവാനുദർശനാത്. നയത്ര ശോകോ ന ജരാ ന മൃത്യുർനർനിർണചോദ്വേഗ ഹൃദേ കുതശ്ചിദ് യച്ഛിത്തദോദാ കൃപയാനിദം വിദാം ദുരന്ത ദുഃഖ പ്രഭവാനുദർശനാത്. ന ഇല്ല യത്ര അവിടെ ശോക ശോകം ന ഇല്ല ജര വാർദ്ധക്യം ന ഇല്ല മൃത്യു മരണം ന ഇല്ല അർത്ഥി വേദനകൾ ന ഇല്ല. എന്തൊക്കെയില്ല? ശോകമില്ല, ജരയില്ല, മൃത്യുവില്ല, വാർദ്ധക്യം, ഇതൊന്നുമില്ലാത്ത. മാത്രവുമല്ല ഉദ്വേഗ ഹൃദേ ഒഴിവാക്കുകയും കുതശ്ചിത് എപ്പോഴും യത്ത് ചിത്ത് അവബോധം തദഹ ആകയാൽ അധഹ കരുണ കൃപയാ അനുകമ്പയാൽ അൻ ഇദം വിദാം അവരുടെ ദുരന്ത ധരിക്കാനാവാത്ത ദുഃഖം ക്ലേശം വലിയ ക്ലേശം പ്രഭവ ജനനവും മരണവും അനുദർശനാത് അനുഭവങ്ങളിലൂടെ വിവർത്തനം ഭാവാർത്ഥം ജയശല്യ പ്രഭുവാത്. ശോകം, വാർദ്ധക്യം, മരണം എന്നിവയൊന്നും സത്യലോകത്തില്ല. നമ്മൾ സത്യലോകത്തെ കുറിച്ചും അവിടുത്തെ ബ്രഹ്മാവിന്റെയും അവിടെ ഉള്ള ഒരു ആയുസ്സിനെ കുറിച്ചൊക്കെയാണ് നമ്മൾ പറഞ്ഞിരുന്നത് അല്ലെ. നമുക്ക് ഇവിടെയാണെങ്കിൽ കഷ്ടിച്ച് 100 വയസ്സ് വരെ ആയുസ്സാണുള്ളത്. അതേസമയം അവിടെ 43 കോടി അങ്ങനെയൊക്കെയാണ് ആയുസ് പറഞ്ഞത്. ശോകം, വാർദ്ധക്യം, മരണം എന്നിവയൊന്നും സത്യലോകത്തില്ല. അവിടെ യാതൊരുവിധ പീഡകളുമില്ല. ആകയാൽ ഉത്കണ്ഠകളൊന്നും തന്നെ അവിടെ ഇല്ല. അതുകൊണ്ടെങ്കിൽ തന്നെ അത് പലപ്പോഴും ഒഴിവായി പോകുന്നു. എന്ത് ഉത്കണ്ഠകൾ ഉണ്ടായാലും അവിടെ ആ ജീവാത്മാവിനെ ബാധിക്കില്ല. അവബോധമുള്ളതിനാൽ ഭൗതിക ലോകത്തിലെ കീഴ്പ്പെടുത്താൻ കഴിയാത്ത ക്ലേശങ്ങൾക്ക് അധീനരായ ഭക്തിയുത സേവന പ്രക്രിയയെക്കുറിച്ച് അജ്ഞരായവരോട് അനുകമ്പയുണ്ടാകുന്നു. പലപ്പോഴും അവബോധമുള്ളതിനാൽ ഭൗതിക ലോകത്തിലെ കീഴ്പ്പെടുത്താൻ കഴിയാത്ത ക്ലേശങ്ങൾക്ക് അധീനരായ ഭക്തിയുത സേവന പ്രക്രിയയെക്കുറിച്ച് അജ്ഞരായവരോട് അനുകമ്പയുണ്ടാവുകയാണ് ചെയ്യുന്നത് അല്ലെ. നമ്മള് ഭക്തിയിലേക്ക് ഇതുവരെ വരാത്തവരോട് ഇപ്പോഴും ആകെ എത്ര പേരുണ്ട്? നമ്മുടെ ഒരു 30 പേര്. ബാക്കി എത്രയോ പേരുണ്ട് അല്ലെ. അവരൊന്നും ഒക്കെ
ആ വൈകിട്ടത്തെ സീരിയലും വെച്ച് ഇങ്ങനെ ഇരിക്കുകയായിരിക്കും അല്ലെ. എന്തോരം പേര് അങ്ങനെ ഇരിക്കണ്ടാവും. നമ്മളെ മുമ്പ് അങ്ങനെ തന്നെയായിരുന്നു. നമുക്ക് ഇതിനെപ്പറ്റി നമ്മുടെ അവബോധം അങ്ങനെയായിരുന്നു, എന്തോ അവര് ഭൗതികതയിലായിരുന്നു. സത്യലോകത്ത് എത്തുവാ. അതെ. അപ്പൊ അവരെ പറ്റി നമ്മൾക്ക് എന്താണ് അനുകമ്പയാണ് ഉണ്ടാകുന്നത്. അവരോട് അജ്ഞരായവരോട് ഭക്തിയുത സേവന പ്രക്രിയയെക്കുറിച്ച് അജ്ഞരായവരോട് നമുക്ക് അനുകമ്പ ഉണ്ടാകുന്നു. ഭാവാർത്ഥം ഭൗതികശീലരായ മൂഢന്മാർ, അവരെന്തെന്നാ പറയണേ? മൂഢന്മാർ എന്നാണ് പറയണേ. മൂഢന്മാർ അനുക്രമികമായ പ്രമാണയുക്ത ജ്ഞാനത്തിന്റെ പ്രയോജനം മുതലെടുക്കുന്നില്ല. എന്തൊക്കെയാണോ ശാസ്ത്രത്തിൽ ഇതിനെ പറ്റിയൊക്കെ പറയുന്നത്, ആ ജ്ഞാനം ഒന്നും അവർക്ക് യേശുന്നില്ല. നമ്മൾ പറഞ്ഞാല് നമ്മൾ കുറച്ച് ലൂസായവരാണ്. നമ്മൾക്ക് എന്താ നേരിട്ട് സ്വർഗത്തിലേക്ക് പോകാൻ പോണവര് എന്നേ പറയുള്ളൂ അല്ലെ. സത്സംഗത്തിൽ വരാൻ പറയുമ്പോ വരണവരെ മറ്റുള്ളവര് കളിയാക്കണതാണ് എന്ത്, നേരിട്ട് സ്വർഗത്തിലേക്ക് പോണ ആൾക്കാരാണ്, അവരെ വിട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അല്ലെ. അപ്പൊ അങ്ങനെ പറഞ്ഞു. കഴിഞ്ഞ ആഴ്ച സത്സംഗത്തിൽ വന്ന 2 മാതാജിമാര് പറയണം, ഞങ്ങളിതിന് അവര് കുടുംബശ്രീന്ന് വരികയായിരുന്നു. അപ്പൊ നേരെ വൈകി. അപ്പൊ പറയാ, ഞങ്ങള് ഇവിടെ ഇതുണ്ട്, കീർത്തനൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും എന്ന് പറഞ്ഞ് തിരക്കൂട്ടി വേഗം പൈസ കൊടുത്ത് വരാന്ന് നോക്കിയപ്പോ ഞങ്ങൾ ഇങ്ങനെ കളിയാക്കി. അടുത്ത ആഴ്ച തുടങ്ങി ഞങ്ങൾ കൂടിയില്ല എവിടെ കുടുംബശ്രീക്ക് ഞങ്ങളില്ല എന്നാണ് അവര് പറഞ്ഞത്. അതേസമയം വേറുള്ളവരാണെങ്കിൽ എന്താ പറയാ, ഇത് ഈ സമയത്ത് വെച്ചത് ശരിയായില്ല, ഞങ്ങൾക്ക് വരാൻ സാധിക്കില്ല കേട്ടാ, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നാണ് പറയുക. അവര് പറഞ്ഞ ലോണൊക്കെ എടുത്തിട്ടുണ്ട്, അത് നമുക്ക് അടച്ചു കൊടുക്കാം, പക്ഷേ ഞങ്ങൾക്ക് ഇത് കഴിഞ്ഞിട്ട് മതി മറ്റേത് എന്നുള്ളൊരവസ്ഥയിലേക്കാണ് അവര് പറഞ്ഞത്. അപ്പൊ പലതരക്കാരുണ്ട്. അതിലേക്ക് ഭഗവാന്റെ ഒരിത്തിരി ഒരു കാരുണ്യം അവർക്ക് കിട്ടിയതുകൊണ്ടാണ് അവർക്ക് അങ്ങനെയുള്ള ഒരു ബോധം വന്നത്. ഇവിടെ പറയാ, എന്നാൽ ഉത്തമ വിശ്വാസയോഗ്യരായ പ്രാമാണികന്മാരുടെ വൈദിക ഗ്രന്ഥങ്ങളുടെ ആധികാരികമായ പ്രസ്താവനകളാൽ സ്വായത്തമാക്കാവുന്നതുമാകുന്നു. ശാസ്ത്രവാദ വിദ്യാർത്ഥി അഥവാ സർവകലാശാല പണ്ഡിതനായിത്തീരുന്നതിലൂടെ മാത്രം ഒരുവന് വൈദിക ആപ്തവാക്യങ്ങളെ മനസ്സിലാക്കാൻ കഴിയുകയില്ല. ഭഗവത്ഗീത 4:2 വ്യക്തമായി പറഞ്ഞിരിക്കുന്നത് പോലെ എങ്ങനെയാണ് അറിയേണ്ടത്? ഗുരു ശിഷ്യ പരമ്പരയിലൂടെ. എന്താണ് 4:2 പറഞ്ഞിരിക്കണേ? ഏവം പരമ്പര ഏവം പരമ്പര പ്രാപ്തം ഇമാം രാജർഷയോ വിദുവും സകാലേനേഹ അല്ലെ. അതെ, അതായത് പരമ്പരയിൽ ഗുരുശിഷ്യ പരമ്പരയിലൂടെ വൈദ്യജ്ഞാനം സ്വീകരിച്ച യഥാർത്ഥ അധികാരിയെ ഒരുവൻ അതിനായി സമീപിക്കേണ്ടതാണ്. നമുക്കൊരു ഗുരു ഉണ്ടായിരിക്കണം അല്ലെ. ഇന്ന് നമ്മൾ തുടങ്ങിയപ്പോ തന്നെ എന്താ പറഞ്ഞത്? ഗുരുവിനെ കുറിച്ച് അല്ലെ. ആ ഗുരുവിന്റെ എന്തോരം കഷ്ടപ്പാട്. നമ്മൾ വിചാരിക്കും എങ്ങനെ അദ്ദേഹം ഇതൊക്കെ സഹിക്കണേ എന്ന് വിചാരിക്കും, പലതരത്തില് ഒക്കെ ഉള്ള ബുദ്ധിമുട്ടുകള്. അപ്പൊ എന്താണ്, ഇഷ്ടംപോലെ ശിഷ്യന്മാരുണ്ട് അല്ലെ, ലോകം മുഴുവൻ ശിഷ്യന്മാരുണ്ട്. അവരൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം ഓരോ ദിവസവും ഒന്നും സംഭവിക്കല്ലേ എന്ന്. അതുപോലെയാണ് ഗുരുശിഷ്യ പരമ്പരയിലൂടെ വൈദ്യജ്ഞാനം സ്വീകരിച്ച യഥാർത്ഥ അധികാരിയെ ഒരുവൻ അതിനായി സമീപിക്കേണ്ടതുണ്ട്. ഭഗവത്ഗീതയിൽ വിശദമാക്കിയിരിക്കുന്നത് പോലെ സനാതനമായ ഈ യോഗത്തെ, ഈ ജ്ഞാന സരണിയെ, സരണി എന്ന് വെച്ചാൽ എന്താ? നദി. ഹരേ കൃഷ്ണ. ഈ ജ്ഞാനസരണിയെ സൂര്യദേവനായ വിവസ്വാന് ഉപദേശിച്ചെന്നും സൂര്യദേവൻ സ്വപുത്രനും മനുഷ്യ വംശപിതാവുമായ മനുവിനും മനു ശ്രീരാമചന്ദ്രൻ പിറന്ന രഘുവംശത്തിന്റെ പൂർവികനും സ്വപുത്രനുമായ ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു എന്നും. അപ്പൊ നമ്മളത് ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ. ഇമം രാജർഷയോ വിദുഹു എന്ന് പറഞ്ഞുകൊണ്ടുള്ളത്. ഈ ജ്ഞാനസരണിയെ സൂര്യദേവനായ വിവസ്വാന് ആദ്യം ഉപദേശിച്ചു. അത് കഴിഞ്ഞ് സൂര്യദേവൻ സ്വന്തം പുത്രനും മനുഷ്യവംശപിതാവുമായ മനുവിന്റെ വംശത്തിൽ ആണ് നമ്മളെ മനുഷ്യന്മാരൊക്കെ ഉണ്ടായത് അല്ലെ. മനു ആർക്ക്? ഇക്ഷ്വാകു. ഇക്ഷ്വാകു ആരാണ്? ശ്രീരാമചന്ദ്രന് പിറന്ന രഘുവംശത്തിന്റെ പൂർവികനും സ്വപുത്രനുമായ മനുവിന്റെ പുത്രനാണ് ഇക്ഷ്വാകു. ആ വംശത്തിലാണ് ശ്രീരാമചന്ദ്രൻ ജനിച്ചത്. അപ്രകാരം ശിക്ഷ പരമ്പരയിലൂടെ സർവോത്കൃഷ്ടമായ ഈ ജ്ഞാനം അവരോഹണം ചെയ്ത് രാജർഷിമാരുടെ പരമ്പരയ്ക്ക് ആനുക്രമികമായി മനസ്സിലാക്കി കൊടുത്തുവെന്നും ശ്രീകൃഷ്ണ ഭഗവാൻ ഉറപ്പായി പറയുന്നു. പിന്നെ വന്നപ്പോഴോ, എന്നാൽ കാലക്രമേണ ആ ആധികാരിക പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോകുകയാൽ, അങ്ങനെ
വിവസ്വാൻ, മനു, ഇക്ഷ്വാകു അങ്ങനെ പരമ്പരയിലൂടെ വന്നിട്ട് അത് മുറിഞ്ഞു പോയപ്പോള് എന്ത് സംഭവിച്ചു? സർവോത്കൃഷ്ടമായ ഭഗവാൻ ജ്ഞാനത്തിന്റെ അർജുനനെ ഉപദേശിച്ചു. യഥാർത്ഥ ഉദ്ദേശത്തെ ഉചിതമായി പുനഃസ്ഥാപിക്കാൻ നിർവിശേഷമായ സനാതന ജ്ഞാനം ഭഗവാൻ വീണ്ടും ആർക്ക് ഉപദേശിച്ചു? അർജുനനെ ഉപദേശിച്ചു. അതാണ് നമ്മള് ഭഗവത്ഗീത ഗീതോപദേശമായിട്ട് നമ്മൾ കേൾക്കണത് അല്ലെ. എന്തെന്നാൽ ഒരു ശുദ്ധ ഭഗവത് ഭക്തനാകയാൽ സർവോത്കൃഷ്ടമായ ജ്ഞാനം ഗ്രഹിക്കാൻ സർവദാ യോഗ്യനായ വിദ്യാർത്ഥി ആയിരുന്നു ആര്? അർജുനൻ. എന്തുകൊണ്ടാണ് അർജുനൻ ഉപദേശിച്ചു കൊടുത്തത്? അർജുനൻ അത്രയ്ക്കും നല്ല ഒരു മുക്താത്മാവായിരുന്നു അല്ലെ. നിർവിശേഷമായ സനാതന ജ്ഞാനം ഭഗവാൻ വീണ്ടും അർജുനൻ ഉപദേശിച്ചു. എന്തെന്നാൽ ഒരു ശുദ്ധ ഭഗവത് ഭക്തനാകിയാൽ സർവോത്കൃഷ്ടമായ ജ്ഞാനം ഗ്രഹിക്കാൻ സർവദാ യോഗ്യനായ വിദ്യാർത്ഥി അർജുനനായിരുന്നു. ഭഗവത്ഗീത അർജുനൻ മനസ്സിലാക്കിയതുപോലെ 10-12-13 വായിച്ച മാതാജി. ഹരേ കൃഷ്ണ. പരം പരം പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവമജം ഭുവോ ആഹുസ്ത്വാമൃഷയാ സർവേ ദേവർഷി നാരദസ്തദാ അസിതോ ദേവലോ വ്യാസ സ്വയം ചൈവ ഭ്രമിഷ്യമേ. ഹരേ കൃഷ്ണ. ഹരേ അതിലൂടെ വിശദമാക്കിയിരിക്കുന്നു. എന്നാൽ ഭഗവത്ഗീതയുടെ അന്തസത്ത ഗ്രഹിക്കുന്നതിൽ അർജുനന്റെ കാലടികളെ പിന്തുടരാത്ത നിരവധി മൂഢന്മാരുണ്ട്. പകരം അവർ ഭഗവത്ഗീതയ്ക്ക് അവരെ പോലെ തന്നെ ഭോഷത്വമായ അവരുടേതായ വ്യാഖ്യാനങ്ങൾ രചിക്കുന്നു. അപ്പൊ ഭഗവത്ഗീത പല ബുക്കുകളുണ്ട്. നമ്മൾ ആവക ബുക്കുകളൊന്നും നമ്മൾ വാങ്ങിക്കാനും പാടില്ല, അത് പിന്തുടരാനും പാടില്ല. എന്തുകൊണ്ടാണ്? പലരും അതിന് പല പല ഭാഷ്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അവരെന്താ എഴുതിയിരിക്കണത്? അവരുടെ കയ്യിൽ നിന്ന് അവര് ഊഹാപോഹങ്ങളിൽ എന്താണോ അറിയണത് അതാണ് ആ ശ്ലോകങ്ങൾക്കായുള്ള ഒരു ഭാവാർത്ഥമൊക്കെ ആയിട്ട് കൊടുത്തിരിക്കണത്. പക്ഷെ നമ്മള് എന്താണ് ഭഗവത്ഗീത യഥാരൂപം അല്ലെങ്കിൽ ഭാഗവതം യഥാരൂപം എന്ന് വെച്ചാൽ എന്താ? എങ്ങനെയാണോ ഭഗവാൻ ആ ശ്ലോകങ്ങള് പറഞ്ഞു കൊടുത്തിരിക്കണത്, അല്ലെന്നുണ്ടെങ്കിൽ വ്യാസ ഭഗവാൻ എന്താണോ പറഞ്ഞത് അത് അതിൻ്റെതായ പരമ്പരയിലൂടെ വന്ന ഗുരുക്കന്മാര് കൈമാറി അതിൻ്റെതായ ഭാഷ്യം എഴുതിയതാണ് നമ്മൾ ഫോളോ ചെയ്യണത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഭഗവത്ഗീതയുടെ അന്തസത്ത ശരിയായിട്ടുള്ള അർത്ഥം ഗ്രഹിക്കുന്നതിൽ അർജുനന്റെ കാലടികളെ പിന്തുടരാത്ത നിരവധി മൂഢന്മാരുണ്ട്. പകരം അവർ ഭഗവത്ഗീതയ്ക്ക് അവരെ പോലെ തന്നെ ഭോഷത്വമായ അവരുടേതായ വ്യാഖ്യാനങ്ങൾ രചിക്കുന്നു. എന്നാൽ പരമാർത്ഥമായ ഗ്രഹണപാതയിൽ പ്രതിബന്ധങ്ങൾ സൃഷ്ടിക്കാനും അല്പബുദ്ധികളായ നിഷ്കളങ്ക അനുയായികളെ അഥവാ ശൂദ്രന്മാരെ വഴിതെറ്റിക്കാനും മാത്രമേ അത് സഹായിക്കുള്ളൂ. ഇവിടെ ശൂദ്രന്മാർ എന്ന് പറയുന്നത് അത് പിന്തുടരാൻ ഉള്ള ബുദ്ധിശക്തി അവർക്കില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ശൂദ്രന്മാരെ വഴിതെറ്റിക്കാനും മാത്രമേ അത് സഹായിക്കുള്ളൂ. വൈദിക പ്രസ്താവനകളെ മനസ്സിലാക്കുന്നതിന് മുമ്പ് ഒരുവൻ ബ്രാഹ്മണനായിത്തീരണം എന്ന് പറഞ്ഞിരിക്കുന്നു. എന്താണ് അവിടെ ബ്രാഹ്മണനായിത്തീരണം എന്ന് പറയാൻ കാരണം? ഗുണങ്ങളാണ് വേണ്ടത്, അല്ലാണ്ട് ജനനം കൊണ്ടല്ല ഒരാള് ബ്രാഹ്മണനായിത്തീരുന്നത്. ബ്രാഹ്മണന്റെ ഗുണങ്ങളായിത്തീരണം. മാത്രവുമല്ല, ഈ ആക്ഷേപം കുറഞ്ഞ പക്ഷം ഒരു ബിരുദമെങ്കിലും യോഗ്യതയില്ലാത്ത ആർക്കും അഭിഭാഷകനായിത്തീരാൻ കഴിയുകയില്ലെന്ന ആക്ഷേപത്തിന്റെ അത്രയും പ്രാധാന്യം അർഹിക്കുന്നു. അല്ലേ? MBBS അല്ലെന്നുണ്ടെങ്കിൽ ഇതിന്റെ വക്കീലാവാനായിട്ട് അതിൻ്റെതായ ഡിഗ്രി വേണം അല്ലെ. അത്തരം ഒരു ആക്ഷേപം പുരോഗമന പാതയിൽ ആർക്കും ഒരു പ്രതിബന്ധമാവുകയില്ല. എന്നാൽ വിശിഷ്ടമായ ശാസ്ത്രത്തിന്റെ നിയതമല്ലാത്ത ഗ്രഹണത്തിന് അത്തരം ഒരു ആക്ഷേപം അത്യാവശ്യമാണ്. അപ്പൊ എന്ത് വേണം? നമ്മൾക്ക് അതിനുള്ള യോഗ്യത വേണം. യോഗ്യരല്ലാത്ത ബ്രാഹ്മണരാൽ വൈദിക ജ്ഞാനം ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുന്നു. എന്തുകൊണ്ടാണ് ഭഗവാൻ 4ആയിട്ട് വർണ്ണ വിവേചനം തിരിച്ചത്? ഓരോരുത്തരുടെയും ധർമ്മം അനുസരിച്ച്, ധർമ്മവും ഗുണവും അല്ലെ. ബ്രാഹ്മണരെന്താണ്? അത്രയും ബുദ്ധിയുള്ളവര്, അവർക്ക് വേദങ്ങളൊക്കെ പഠിക്കാനും മനസ്സിലാക്കാനുണ്ട്. അതവര് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം. അങ്ങനെ ഗുണത്തോടു കൂടിയവരാണ് ബ്രാഹ്മണന്മാര്. പിന്നെ ആരാണ്? ക്ഷത്രിയര്. ക്ഷത്രിയരുടെ ധർമ്മം എന്താണ്? സംരക്ഷണമാണ്. അവര് രജോ ഗുണികളാണ് അല്ലെ. അവര് രാജ്യത്തെ സംരക്ഷിക്കണം. വൈശ്യരോ?
കച്ചവടം, വ്യാപാരം കച്ചവടം, വ്യാപാരം അങ്ങനെയുള്ളതൊക്കെ അവര് ചെയ്യും. ശൂദ്രരാണെങ്കിൽ ഇവരെ 3 കൂട്ടരെയും സഹായിക്കും. അതായത് അവർക്ക് ബുദ്ധിയും ഇതൊക്കെ ഇത്തിരി കുറവാണെങ്കിൽ അവര് മറ്റുള്ളവരെ സഹായിക്കൽ, അങ്ങനെയുള്ളവരാണ് ശൂദ്രര്. അപ്പൊ യോഗ്യരല്ലാത്ത ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചു എന്ന് പറഞ്ഞിട്ട് ബ്രാഹ്മണനാകില്ല. യോഗ്യരല്ലാത്ത ബ്രാഹ്മണരാൽ വൈദ്യജ്ഞാനം ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുന്നു. അവരവരുടെ ഇഷ്ടത്തിന് ഈ വേദങ്ങളുടെ ഒക്കെ അർത്ഥങ്ങളൊക്കെ എഴുതി വെച്ചാലും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്താലും എന്താകും? അത് ഒരു മഹാപാപമാണ്, അല്ലെ, അപരാധമാണ്. ഉത്തമ വിശ്വാസ യോഗ്യനായ ആത്മീയ ഗുരുവിന്റെ മാർഗനിർദ്ദേശത്തിന് കീഴിൽ കർശനമായ പരിശീലനത്തിന് വിധേയരാകുന്നവരാണ് യോഗ്യരായ ബ്രാഹ്മണർ. ഉത്തമ വിശ്വാസ യോഗ്യനായ ആത്മീയ ഗുരു ആയിരിക്കണം. ആ ഗുരുവിന് എന്താണ്? തൻ്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിവുള്ളവനാവണം. മറ്റുള്ളവർക്ക് ജ്ഞാനം പറഞ്ഞു കൊടുക്കാനുള്ള അറിവുള്ള ഒരു ഉത്തമ വിശ്വാസ യോഗ്യനായ ആത്മീയ ഗുരുവിന്റെ മാർഗനിർദ്ദേശത്തിന് കീഴിൽ കർശനമായ പരിശീലനം, സാധകം അല്ലെ, കർശനമായിരിക്കണം പരിശീലനം. അന്നൊക്കെ എന്താണ്, ഓരോ ആശ്രമത്തിൽ താമസിച്ചുകൊണ്ടാണ് ജ്ഞാനമൊക്കെ ആർജിക്കണത്, അല്ലെ. ഗുരുവിന് എപ്പോഴാണോ തോന്നുന്നത് ആ സമയത്ത് മാത്രമാണ് അവർക്ക്, ആ കുട്ടികൾക്ക് ഗുരുകുല വിദ്യാഭ്യാസം. ഗുരുവിന്റെ എല്ലാ ആജ്ഞകളും നിറവേറ്റി ഗുരുവിന് തോന്നുമ്പോൾ ആ സമയത്ത് ജ്ഞാനം പകർന്നു കൊടുക്കുന്ന രീതിയായിരുന്നു. അപ്പൊ നോക്ക്, കർശനമായ പരിശീലനത്തിന് വിധേയരാകുന്നവരാണ് യോഗ്യരായ ബ്രാഹ്മണർ. വൈദ്യജ്ഞാനം അല്ലെ വേദവിവേകം, പരമപുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാനുമായുള്ള നമ്മുടെ ശാശ്വത ബന്ധം മനസ്സിലാക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും സ്വഭവനത്തിലേക്ക്, ഏതാണ് ഇപ്പൊ സ്വഭവനം? ഭഗവത്ധാമത്തിലേക്ക് തിരികെ പോവുക എന്ന അഭികാമ്യമായ ഫലം പ്രാപ്തമാക്കാനും നമുക്ക് മാർഗനിർദ്ദേശം നൽകുന്നു. എന്നാൽ ഭൗതികവാദികൾക്ക് ഇത് മനസ്സിലാക്കുകയില്ല. അവരെന്താ പറയണത്? ആകെ നമുക്കൊരു മനുഷ്യജന്മമുള്ളൂ. പക്ഷെ ശാസ്ത്രങ്ങളിൽ എന്താ പറഞ്ഞിരിക്കണേ? ഏത് തരത്തിലുള്ള ഇതിൽ എത്ര ലക്ഷം ഇതിൽ കടന്നിട്ടാണ് ഒരു മനുഷ്യജന്മം കിട്ടുന്നത്? 84 ലക്ഷം യോനികളിലൂടെ കടന്നു പോയിട്ടാണ് നമുക്കൊരു മനുഷ്യജന്മം കിട്ടണത്. അപ്പൊ ആ മനുഷ്യ ജന്മം കിട്ടിക്കഴിഞ്ഞാൽ എന്താണ്? അങ്ങനെയുള്ള ഇപ്പൊ പട്ടിക്കോ പൂച്ചയ്ക്കോ ഒക്കെ നാമം ചൊല്ലാൻ പറ്റുമോ? പറ്റില്ല, അല്ലെ. അവർക്കത് കേൾക്കാനും അത് മനസ്സിലാക്കാനുള്ള കഴിവില്ല. അപ്പൊ നോക്ക്, ശാശ്വത ബന്ധം മനസ്സിലാക്കാൻ അതനുസരിച്ച് പ്രവർത്തിക്കാനും സ്വഭാവനത്തിലേക്ക് ഭഗവത്ധാമത്തിലേക്ക് തിരികെ പോകുകയെന്ന അഭികാമ്യമായ ഫലം പ്രാപ്തമാക്കാനും നമുക്ക് മാർഗനിർദ്ദേശം നൽകുന്നു ആര്? ഈ ഗുരുക്കന്മാര്, അല്ലെ. ശാസ്ത്രത്തിലുള്ളത് പറഞ്ഞ് പഠിപ്പിച്ച്. പണ്ടൊക്കെ എന്താണ്, ഈ വേദങ്ങളോ ഈ ശാസ്ത്രങ്ങളോ ഒന്നും സാധാരണക്കാർക്ക് പഠിക്കാൻ പാടില്ല എന്നായിരുന്നു, അല്ലെ. അത് ബ്രാഹ്മണരുടെ മാത്രം കുത്തകയായിരുന്നു. അങ്ങനെ ആണ് എല്ലാവരിലും ഇതെത്തിക്കാനാണ് ആര് വന്നത്? ചൈതന്യ മഹാപ്രഭു. ചൈതന്യ മഹാപ്രഭു വന്നല്ലേ. ഭഗവാൻ തന്നെ 500 വർഷങ്ങൾക്ക് മുമ്പ് മായാപൂര് ഭഗവാൻ രാധാദേവിയുടെ ഭാവത്തില് ഭഗവാൻ തന്നെ അവതരിച്ചിട്ടാണ് ഇതെല്ലാം. 5000 വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ നേരിട്ട് അവതരിച്ച് അർജുനന് ഇതെല്ലാം പകർന്നു കൊടുത്തു. അതിനുശേഷം സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രഭു അവതരിച്ചു. അത് വന്നിട്ടാണ് സങ്കീർത്തന പ്രസ്ഥാനത്തിലൂടെ ഇതെല്ലാം ഈ വൃന്ദാവനത്തിലുള്ള കൃഷ്ണ അമ്പലങ്ങളും എല്ലാം നശിച്ചു പോയിരുന്നു. അതെല്ലാം 6 ഗോസ്വാമികളും കൂടെ സഹായത്തോടെ, ഷഡ്ഗോസ്വാമികള് അവരുടെ സഹായത്തോടെ ഓരോരോ സ്ഥലത്ത് ഇന്നതുണ്ട് എന്ന് പറഞ്ഞ് അവരെ കൊണ്ട് അതെല്ലാം കണ്ടുപിടിപ്പിച്ച് രാധാകുണ്ടും ശ്യാംകുണ്ടും വൃന്ദാവനത്തിലെ എല്ലാ കൃഷ്ണ വിഗ്രഹങ്ങള് എല്ലാതും വീണ്ടും പുനരുജ്ജീവിപ്പിച്ചു ഭക്തർക്ക് വേണ്ടിയിട്ട്, അല്ലെ. അങ്ങനെ വന്ന് ആണ് എന്ത്, ഭൗതികവാദികൾക്ക് ഇത് ആക്കാൻ വേണ്ടി ഇങ്ങനെ വന്നിട്ട് ഇപ്പൊ ഇഷ്ടംപോലെ ആളുകൾ. നമ്മ അതിനു മുമ്പ് ഇതിലൊക്കെ വരുന്നതിന് മുമ്പ് നമ്മൾ ആ സ്ഥലങ്ങളൊക്കെ പോയി കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾക്ക് അതിനോടൊന്നും ഒരു ഭക്തിയോടെ നോക്കാനുള്ള ഒരിത് ലഭിച്ചിരുന്നില്ല. പിന്നെ ഇപ്പോഴൊക്കെ പോകുമ്പോഴാണ് ആചാര്യന്മാരുടെ സഹായത്തോടെ നമ്മൾ
ധാമങ്ങളിൽ പോകുമ്പോഴാണ് അതിന്റെ പ്രാധാന്യവും. അപ്പോഴാണ് നമ്മൾക്ക് അകക്കണ്ണ്, ഭഗവാൻ തന്നെ നമുക്ക് അതിനുള്ള കാരുണ്യം തരികയാണ് ചെയ്യണത് അല്ലെ. അപ്പൊ ഭഗവത് ധാമത്തിലേക്ക് നമുക്ക് തിരികെ കൊണ്ടുപോകണം എന്നതാണ് ഭഗവാന്റെ തന്നെ ലക്ഷ്യം. അഭികാമ്യമായ ഫലം പ്രാപ്തമാക്കാനും നമുക്ക് മാർഗനിർദ്ദേശം നൽകുന്നു. എന്നാൽ ഭൗതികവാദികൾക്ക് ഇത് മനസ്സിലാക്കുകയില്ല. സൗഖ്യം ഒട്ടുമില്ലാത്ത സ്ഥലത്ത് സൗഖ്യമായി വസിക്കുവാൻ അവർ ഉപായങ്ങൾ ആലോചിക്കും. എന്താണ് ആ സെന്റൻസിന്റെ ഇതെന്താണ്, എന്ത് മനസ്സിലായി? സൗഖ്യം ഒട്ടുമില്ലാത്ത സ്ഥലത്ത് സൗഖ്യമായി വസിക്കുവാൻ അവർ ഉപായങ്ങൾ ആലോചിക്കുന്നു. പുതിയ പുതിയ ടെക്നോളജി തിരക്കുമില്ലാത്ത സ്ഥലത്ത് തെറ്റായ സ്ഥലത്ത് പോകും. പുതിയ പുതിയ ആരില്ലാത്ത പുതിയ സ്ഥലത്ത് ശാസ്ത്രങ്ങൾ വികസിപ്പിച്ച് കണ്ടുപിടിക്കും മാതാജി. ഏതാണ് ഈ സൗഖ്യമല്ലാത്ത സ്ഥലം? തെറ്റായ സ്ഥലം, ലോകം. ഭൗതിക ലോകം. ഈ ഭൗതിക ലോകം. ഈ ഭൗതിക ലോകം എന്ന് പറയുന്ന സൗഖ്യമില്ലാത്ത സ്ഥലമാണ് അല്ലെ. ആ സൗഖ്യമില്ലാത്ത സ്ഥലത്ത് സൗഖ്യമായി വസിക്കാൻ ഓരോരോ സുഖ സൗകര്യങ്ങൾ കൂട്ടിക്കൂട്ടി നമുക്ക് വളരെ സുഖമായിട്ട് താമസിക്കാൻ സാധിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് ഇപ്പൊ നമ്മള് ഒരു ചെറിയ വീടാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് വിചാരിക്കാം? 2 മുറിയും കൂടി ഒന്ന് പണിയാം, അപ്പൊ നമുക്ക് നല്ല സുഖമായിട്ട് ജീവിക്കാൻ സാധിക്കും. അത് കഴിഞ്ഞ് അതിന് അറ്റാച്ച്ഡ് ആയിട്ട് ഒരു ബാത്റൂമും കൊണ്ട് പുറമേന്ന് വരുന്നവർക്ക് അതിലേക്ക് കൂടി അവിടെ പോവാം. പിന്നെ നമുക്ക് ഒരു കുഴപ്പമില്ല. അതേപോലെ ഒരു സൈക്കിൾ ഉണ്ടായിരിക്കുമ്പോൾ നമ്മൾ എന്താ വിചാരിക്കുക? ഒരു കാർ ഉണ്ടായിരുന്നല്ലോ നമ്മൾ വിചാരിക്കണോടത്തൊക്കെ എത്താമെന്ന് വിചാരിക്കും. ആ സുഖം കൂട്ടി വരുമ്പോൾ എന്താവോ? ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് ആയിരിക്കും ചിലപ്പോൾ അത് മേടിക്കുക. ഉടനെ ആ ലോൺ അടയ്ക്കാനായിട്ട് എന്തൊക്കെ ചെയ്യണം അത് അന്വേഷിച്ചുകൊണ്ട് അങ്ങനെ അങ്ങനെ നമ്മൾക്ക് ഓരോരോ സുഖങ്ങൾ കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ കഷ്ടപ്പാടുകൾക്ക് പിന്നാലെ ഇങ്ങനെ പാഞ്ഞുകൊണ്ടേയിരിക്കണം. അവസാനം എന്ത് മറന്നു പോകും? ജീവിക്കാൻ തന്നെ മറന്നു പോകും അല്ലെ. നമ്മൾ ഈ ഓട്ടപ്പാച്ചില് ഓരോ ദിവസം ഓരോരോ പ്രശ്നങ്ങളായിട്ട് ജീവിക്കാൻ തന്നെ മറന്നു പോണ ഒരവസ്ഥയിലേക്ക് വരും. അതാണ് പറയുന്നത്, സൗഖ്യമൊട്ടുമില്ലാത്ത സ്ഥലത്ത് സൗഖ്യമായി വസിക്കുവാൻ അവർ ഉപായങ്ങൾ ആലോചിക്കുന്നു. അയഥാർത്ഥമായ സുഖത്തിനായി വൈദിക ആചാര സംബന്ധമായ ക്രിയാവിധികളിലൂടെയോ ബഹിരാകാശ പേടകങ്ങളുടെ സഹായത്താലോ മറ്റ് ഗ്രഹങ്ങളിൽ എത്തിച്ചേരാൻ അവർ പരിശ്രമിക്കുന്നു. പിന്നെ ഇവിടം കൊണ്ട് മതിയായില്ല, എവിടേക്ക് പോകും? ഓരോരോ ഗ്രഹങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ സുഖമായിട്ട് നമുക്ക് പേരും പ്രശസ്തിയും കിട്ടും, അങ്ങനെ പോകാം എന്ന് വിചാരിച്ചുകൊണ്ട് ഓരോരോ ഗ്രഹങ്ങളിൽ എത്തിച്ചേരാൻ അവർ പരിശ്രമിക്കുന്നു. എങ്കിലും ദുരിതങ്ങളെ മാത്രം അർത്ഥമാക്കുന്ന ലോകത്ത് ഒരു തരത്തിലുള്ള ഭയങ്ങളും മാർഗഭ്രംശം സംഭവിച്ചവർക്ക് ഗുണം ചെയ്യില്ലെന്ന് അവർ അസന്ദിഗ്ധമായും അറിയണം. എന്താണ് പറയുന്നത്? എവിടെ പോയിട്ടും കാര്യമില്ല. എവിടെ എത്തണം? നമ്മള് ഗോലോകത്ത് എത്തണം അല്ലെ. എന്തെന്നാൽ ഒരു നിശ്ചിത കാലഘട്ടത്തിന് ശേഷം, അതായത് കൽപ്പാന്ത കാലത്ത് സമഗ്ര പ്രപഞ്ചവും അതിന്റെ പരിച്ഛദങ്ങളും ഉന്മൂലനം ചെയ്യപ്പെടുന്നു. എല്ലാം നശിക്കും. ഉണ്ടാക്കിയതോ എല്ലാതും സംരക്ഷണവും അതിൻ്റെ നശിപ്പിക്കലും എല്ലാം ഭഗവാന്റെ കയ്യിലാണ്. അപ്പൊ അനന്തരം ഭൗതിക സൗഖ്യങ്ങൾക്കായുള്ള സർവ പദ്ധതികളും താനേ സമാപ്തമാകും. ആകയാൽ ബുദ്ധിയുള്ളവർ എന്ത് ചെയ്യണം? സ്വഭവനത്തിലേക്ക് ഭഗവത്ധാമത്തിലേക്ക് മടങ്ങിപ്പോകുന്നതിനുള്ള പദ്ധതി ആസൂത്രണം ചെയ്യുന്നു. അത്തരമൊരു ബുദ്ധിമാൻ ജനനം, മരണം, വാർദ്ധക്യം, രോഗം എന്നീ ഭൗതിക അസ്തിത്വത്തിലെ സർവയാതനകളെയും കീഴടക്കുന്നു. നമ്മൾക്ക് അല്ലാതെ ഈ ഭൗതിക ലോകത്തെ 4 ഏറ്റവും വലിയ ഇതുകളാണ് എന്ത്? ജനനം, മരണം, വാർദ്ധക്യം, രോഗം. ഇത് നമ്മൾക്ക് തടുക്കാൻ സാധിക്കില്ല. ഈ ഭൗതികാസ്തിത്വത്തിലെ സർവയാതനകളെയും കീഴടക്കാനായിട്ട് ആർക്ക് സാധിക്കും? ബുദ്ധിമാൻ. ആ ബുദ്ധിമാനാണ് ഭഗവത് ഭക്തൻ അല്ലെ. ഭൗതികാസ്തിത്വത്തിൽ യാതൊരു ഉത്കണ്ഠകളും ഇല്ലാത്തതിനാൽ അവൻ യഥാർത്ഥത്തിൽ സന്തോഷവാനാകുന്നു. ഒരു യോഗി അദ്ദേഹത്തിന്റെ മുഖത്ത് തന്നെ നോക്കിയാൽ, കപട സന്യാസികളുടെ കാര്യമല്ല പറയുന്നത്, അല്ലാത്തവരുടെ മുഖത്ത് തന്നെ നോക്കിയാല് എന്ത് കാണാം? ഒരു പ്രകാശം അല്ലെ. ഒന്നും ആഗ്രഹിക്കണില്ല, കിട്ടിയാലും വേണ്ടിയില്ല, കിട്ടിയില്ലെങ്കിലും വേണ്ടിയില്ല എന്നുള്ളൊരിത്. എന്ന് വെച്ച് നമ്മള് കണ്ണട വന്ന് നോക്കുമ്പോ നമ്മുടെ ചുറ്റും ഒരു ഓറ വരുന്നുണ്ടോന്ന് ഡെയിലി നമ്മളൊന്ന് നോക്കി പോവാട്ട. അപ്പൊ യഥാർത്ഥത്തിൽ അവര് സന്തോഷവാനാകുന്നു. എന്നാൽ ആർദ്രനാകിയാൽ ക്ലേശിക്കുന്ന ഭൗതികവാദികളെ പ്രതി അവന് ദുഃഖമുണ്ടാകുന്നു. അപ്രകാരം അവനിടയ്ക്കിടെ എന്ത് ചെയ്യും? മനുഷ്യരുടെ മുന്നിൽ വരികയും ഭഗവാൻ തന്നെ എന്ത് ചെയ്യും? ഇവരോട് ഭൗതികത്തിൽ കടന്ന്
ഈ കഷ്ടപ്പെടുന്നവരോട് ഒരു വിഷമം തോന്നിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഭൗതിക മനുഷ്യരുടെ മുന്നിൽ വരികയും സ്വഭവനത്തിലേക്ക് ഭഗവത്ധാമത്തിലേക്ക് മടങ്ങിപ്പോകേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് അഭ്യസിപ്പിക്കുകയും ചെയ്യുന്നു. പറയും ഒരു ഗുരുവിന്റെ രൂപത്തിലും ഒരു ഗോസ്വാമികളുടെ രൂപത്തിലൊക്കെ വന്ന് നമ്മളോട് പറയണം ഇന്നതാണ് ചെയ്യേണ്ടതെന്ന്. നമ്മൾ എന്ത് വിചാരിക്കാം? മറ്റുള്ളവരെയൊക്കെ മരണം സംഭവിക്കുമ്പോൾ നമ്മൾ പറയും അയ്യോ പാപം മരിച്ചു പോയിട്ടാ. പക്ഷെ നമ്മളുടെ വിചാരം നമുക്ക് ഈ സംഭവം വരില്ല എന്നാണ്. അപ്പൊ ഉത്തമ വിശ്വാസയോഗ്യരായ എല്ലാ ആചാര്യന്മാരും ഭഗവത്ധാമത്തിലേക്ക് മടങ്ങിപ്പോകുകയെന്ന പരമാർത്ഥത്തെ ഉപദേശിക്കുകയും സൗഖ്യം അഥവാ സന്തോഷം വെറും കാൽപ്പനികം മാത്രമായ സ്ഥലത്ത് സന്തോഷത്തിനായി കൃത്രിമ പദ്ധതികൾ ആസൂത്രണം ചെയ്യരുതെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നു. അല്ലെ, ഇവിടെ എന്തൊക്കെ നമ്മൾ ഉണ്ടാക്കാൻ നോക്കിയാലും അതെല്ലാം വെറുതെ ആണ്. ഇവിടെ അങ്ങനെ ഒരു ആത്യന്തിക സുഖം ലഭിക്കില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കണം. അല്ലെ, എന്തൊക്കെ ചെയ്താലും നമ്മൾക്ക് ഭഗവാനിലേക്ക് എത്തിച്ചേർന്നാൽ മാത്രമേ നമ്മളുടെ ജീവസത്തയ്ക്ക് സമാധാനമുള്ളൂ എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇവിടെ എത്ര സൗകര്യമുണ്ടോ അതിൽ നമ്മളൊന്ന് സംതൃപ്തി കൊള്ളാൻ വിചാരിക്കുക. എന്തൊക്കെ ഇതുവരെ നമ്മളൊക്കെ വെട്ടിപ്പിടിച്ചു, ഇനി ഉണ്ടായാലും വേണ്ടിയില്ല ഇല്ലെങ്കിലും വേണ്ടിയില്ല, അങ്ങനെ ഒരു മനസ്സിലേക്ക് നമ്മുടെ മനസ്സിനെ മാറ്റണം. എനിക്ക് അത് വേണം ഇത് വേണം, എനിക്ക് മാത്രം അതില്ല, അങ്ങനെയില്ല ഇങ്ങനെയില്ല എന്ന് പറയേണ്ട കാര്യമില്ല. അല്ലെ, ഇനി നാളെ 28 നമുക്ക് നോക്കാം. ഇന്നത്തെ സമയം കഴിഞ്ഞു. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുവാദി കി ജയ്. ശ്രീ ഗുരുദേവ് കി ജയ്. നതാഗിര ബ്രഹ്മാനന്ദേ ഹരി ഹരി ബോൾ. അതുകൊണ്ടാണ് നമ്മള് ഇത് തുടങ്ങിയപ്പോ തന്നെ എന്ത് പറഞ്ഞത്? ഗുരുമഹാരാജിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കണം. അത്രയും മറ്റുള്ളവരെ ഭഗവാനിലേക്ക് അടുപ്പിക്കാനായിട്ട് ശ്രമിക്കുന്ന നമ്മുടെ ഇന്ത്യയിൽ പോലും ഉള്ള ആളല്ല. അല്ലെ, അത്രയും കിടന്ന് കഷ്ടപ്പെടണാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവാന്റെ ഇച്ഛ എന്താണോ അത് അതുപോലെ ആവട്ടെ. പക്ഷെ നമ്മൾക്ക് വേണം, നമുക്ക് ഗുരുമഹാരാജനെ വേണം. അല്ലെ, ഭഗവാൻ എന്താണോ തീരുമാനിച്ചിരിക്കണേ നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ അതിനു വേണ്ടി എന്ത് ചെയ്യണം? നാമം ജപിക്കുമ്പോൾ ഒരു മാല മഹാരാജന് വേണ്ടിയിട്ട് ജപിക്കണം. എന്തായാലും കുറച്ച് നാളുകള് വളരെ ബുദ്ധിമുട്ടുള്ള സമയമാണെന്നൊക്കെ ഓരോരുത്തര് പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പൊ അതുകൊണ്ട് കുറച്ച് ഈ ഒരു മാസം ഒന്ന് കഴിഞ്ഞു കിട്ടിയാല് നമ്മൾക്ക് വീണ്ടും കുറെ ഭൗതികയില് മുങ്ങി തണു കിടക്കുന്ന ആളുകളെ വീണ്ടും ഭഗവാനിലേക്ക് എത്തിക്കാനുള്ള ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നവരാണ് അവര്. അപ്പൊ അതുകൊണ്ടാണ്